നമ്മുടെ അടുത്തുള്ളത് സിയാസ് ഡീസൽ ഹൈബ്രിഡ് വേരിയൻ്റ് ആണ്. അപ്പം ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മുടെ ക്ലസ്റ്ററിനകത്ത് 2 സിമ്പിൾസ് ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ വണ്ടിയുടെ ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട് വർക്ക് ചെയ്യുന്നില്ല. ഇതിൻ്റെ ക്ലസ്റ്ററിൽ കാണുന്ന പോലെ ഇവിടെ നമുക്ക് ഈ ഒരു കീയുടെ സിമ്പിൾ ഉണ്ട്. വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ആ സിമ്പിൾ മാറുന്നില്ല. അതുപോലെ ഇവിടെ ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ടിൻ്റെ ഈ ഒരു ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പ്ലസ് നമുക്കിപ്പോൾ ഈ സംഭവം ഇവിടെ നമുക്ക് ഈ കാണുന്ന ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട് അതിൻ്റെ ഓപ്ഷൻ ഉണ്ട്. നമ്മളത് പ്രസ് ചെയ്താലും ഈ ഒരു സിമ്പിൾ മാറുന്നില്ല. നമുക്കത് ആക്ടിവേറ്റോ ഡീആക്ടിവേറ്റോ ചെയ്യാനായിട്ട് പറ്റാത്തൊരു സാഹചര്യമാണ്. അങ്ങനത്തെ ഒരു വിഷയമുണ്ട്. പിന്നെ ഇതിനകത്ത് നോട്ടീസ് ചെയ്തേക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ നമ്മുടെ ഹൈബ്രിഡ് സിസ്റ്റത്തിൽ വരുന്ന ISG സിസ്റ്റം, ഇൻറ്റഗ്രേറ്റഡ് സ്റ്റാർട്ടർ ജനറേറ്റർ സിസ്റ്റം, അതിലൊരു അൺയൂഷ്വൽ ആയിട്ടുള്ള നോയ്സ് വരുന്നുണ്ട്. വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഓഫ് ചെയ്യുമ്പോൾ ഒരു അൺയൂഷ്വൽ നോയ്സ് നമുക്ക് ഫീൽ ചെയ്യാം. എത്രത്തോളം എവിഡൻ്റ് ആവുന്ന അറിയത്തില്ല. ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം സൗണ്ട് കേൾപ്പിക്കാനായിട്ട്. ഒരു കുടച്ചിൽ ശബ്ദമുണ്ട്. എഞ്ചിൻ റൂമിൽ നിന്ന് ഒന്നും കൂടി നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ എടുത്താൽ ചിലപ്പോൾ പക്ഷേ കുറച്ചുകൂടി ക്ലിയർ ആവും. അപ്പോൾ ഗൈസ് ഏതാണ്ട് ഈ ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ISG വരുന്നത്. അപ്പോൾ വണ്ടി സ്റ്റാർട്ടും സ്റ്റോപ്പും ചെയ്ത് നോക്കാം ഇതിനകത്ത് എന്താ സൗണ്ട് വേരിയേഷൻ വരുന്നതെന്ന് നോക്കാം. ഹൈബ്രിഡ് വണ്ടി ഉപയോഗിക്കുന്നവർക്ക് ഈ ഒരു സൗണ്ട് ഉണ്ടോ എന്നുള്ളത് ഈ വീഡിയോയിലൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ISG ആണ് വിഷയം. അടിച്ചടാ, ഓഫാക്കി, അടിച്ചേ. ഓഫാക്കി. ഓക്കെ, നമ്മളിവിടെ സ്കാൻ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നതിനകത്ത് 2 ഫോൾട്ട് ഉണ്ട്. എഞ്ചിൻ കൺട്രോളിനകത്ത്, ഇമ്മൊബിലൈസറിനകത്ത് 2 ഫോൾട്ട് ഉണ്ട്. അപ്പോൾ എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിൽ എന്തൊക്കെയാണ് ഈ 2 ഫോൾട്ട് എന്നുള്ളത് നമുക്കിവിടെ ചെക്ക് ചെയ്ത് നോക്കാം. ഫോൾട്ട് റെഡി ആയിട്ട് ഫോൾട്ട് റെഡി ചെയ്യുന്നു. ട്രബിൾ കോഡ്സിലേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ട്രബിൾ കോഡ്സ് എൻജിൻ A സ്റ്റോപ്പ് ബാറ്ററി പെർഫോമൻസ് P1360, അതായത് നമ്മുടെ സ്റ്റോപ്പ് സ്റ്റാർട്ടിന് അഡീഷണൽ ബാറ്ററി ഉണ്ട്. ISGയിൽ വരുന്നതിന് അഡീഷണൽ ബാറ്ററി ഉണ്ട്. ഒരുപക്ഷെ അതിനെ റിലേറ്റ് ചെയ്യുന്ന പ്രോബ്ലംസ് ആവാനായിട്ട് സാധ്യതയുണ്ടോ നമുക്ക് കാര്യമായിട്ടും ചെക്ക് ചെയ്യണം. പിന്നെ ഹിസ്റ്ററിയിലൊരു ഫോൾട്ട് ഗ്ലോ പ്ലഗ് കൺട്രോൾ GPCM, അപ്പോൾ ഏതോ ഒരു ഹീറ്റർ പ്ലഗ് പോയിട്ടുണ്ട്. അപ്പോൾ ഈ 2 ഫോൾട്ടാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഇടയ്ക്ക് വന്നു പോവുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മെയിൻലി ഇത് നമ്മുടെ സ്റ്റോപ്പ് സ്റ്റാർട്ടിൻ്റെ ബ്ലിങ്ക് ചെയ്യുന്ന ഇഷ്യൂ, അതായത് ഈ കിടന്ന് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം ഇത് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എങ്ങനെ ഈ സ്വിച്ച് ആക്ടിവേറ്റ് ചെയ്താലും ഇത് ആക്ടിവേറ്റ് ആവുന്നില്ല. അപ്പോൾ അതിനെ റിലേറ്റ് ചെയ്യുന്ന ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനായിരിക്കും. ഈ കാണുന്ന ഒരു ഡിസ്ക്രിപ്ഷനും ഈ ഒരു P1360 എന്നുള്ള ഈ ഒരു ഫോൾട്ട് ആയിരിക്കാനാണ് സാധ്യത. എന്തായാലും ഫർദർ നമുക്ക് അതിന് വേണ്ടി ടെസ്റ്റ് നടത്താം. പ്ലസ് നമുക്ക് കീയുടെ സിമ്പിൾ, എന്താ കാണുന്ന പോലെ കീയുടെ സിമ്പിൾ ഇവിടെ കിടപ്പുണ്ട് നമ്മുടെ ക്ലസ്റ്ററിൽ. അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോൾട്ട് എന്താണെന്ന് നമുക്ക് ചിലപ്പം ഇമ്മൊബിലൈസറിനകത്ത് കിട്ടുമായിരിക്കും. ഇമ്മൊബിലൈസറിനകത്ത് 2 ഫോൾട്ട് ഓൾറെഡി കാണിച്ചിട്ടുണ്ടല്ലോ, ഇമ്മൊബിലൈസർ. അപ്പോൾ അതിനകത്ത് പോയി നമുക്ക് നോക്കാം ഇമ്മൊബിലൈസറിനകത്ത് എന്താ കാണിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ ട്രബിൾ കോഡ്സ്, ഇമ്മൊബിലൈസറിനകത്തുള്ള ട്രബിൾ കോഡ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ അപ്പോൾ ഇതിനകത്തും ഇമ്മൊബിലൈസറിനകത്ത് ഈ 2 ഫോൾട്ട് തന്നെയാണ് വന്നേക്കുന്നത്. അതായത് നമ്മുടെ എൻജിൻ സ്റ്റോപ്പ് ബാറ്ററി പെർഫോമൻസ്, പിന്നെ ഗ്ലോ പ്ലഗ് ഫീഡ്ബാക്ക് സർക്യൂട്ട്, ഈ 2 ഫോൾട്ടാണ് ഇമ്മൊബിലൈസറിനകത്ത് വന്നേക്കുന്നത്. സെയിം ഫോൾട്ട് തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ചെക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എഞ്ചിൻ്റെ മെയിൻ ബാറ്ററിയും കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. മെയിൻ ബാറ്ററിയുടെ കണ്ടീഷൻ എന്താണ്, ചാർജിങ് സിസ്റ്റം എങ്ങനെയുണ്ട്, ഓക്കെ ആണോ അല്ലയോ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ കോൾഡ് ക്രാങ്കിങ് ആംപിയറൊക്കെ ഓക്കെ ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യേണ്ടി വരും. ഇനി ഇത് ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് 2 രീതിയുണ്ട്. ഒന്നിൽ ഫിസിക്കലി ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ലൈവ് ഡാറ്റാസ് എടുത്ത് ചെക്ക് ചെയ്യാം. നമ്മൾ ലൈവ് ഡാറ്റാസ് എടുത്ത് നോക്കാം. ലൈവ് ഡാറ്റാസിനകത്ത് നമുക്ക് ഹൈബ്രിഡ് ബാറ്ററിയുടെ എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഹൈബ്രിഡ് ബാറ്ററിയുടെ ലൈവ് ഡാറ്റാസ് ഇതിനകത്ത് കിട്ടുമെന്ന് നോക്കാം. അതിനകത്ത് ഹൈബ്രിഡ് ബാറ്ററിയുടെ പവർ എങ്ങനെയുണ്ട്, ആംപിയർ എങ്ങനെയുണ്ട്, മെയിൻ ബാറ്ററിയുടെ പവറും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ലൈവ് ഡാറ്റാസിലൂടെ നമുക്ക് കിട്ടും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുക. അതുകൂടാതെ നമുക്ക് വേണമെങ്കിൽ ഫിസിക്കലി മെയിൻ ബാറ്ററി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം മെയിൻ ബാറ്ററി ബാറ്ററി A ആണ് കാണിച്ചിരിക്കുന്നത്. ഇപ്പം പ്രോബബ്ലി മെയിൻ ബാറ്ററി ആവാനാണ് സാധ്യത. വളരെ റെയറായിട്ട് ബാറ്ററി B കാണിക്കും. അപ്പം നമ്മുടെ പാസഞ്ചർ സീറ്റിൻ്റെ അടിയിൽ വരുന്ന
ലീഥിയം അയൺ ബാറ്ററി ഉണ്ട്, ഹൈബ്രിഡ് ബാറ്ററി ഉണ്ട്, അതിൻ്റെ വിഷയം കൊണ്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മെയിൻലി വേണ്ടത് മെയിൻ ബാറ്ററി, അതായത് എഞ്ചിൻ റൂമിനകത്ത് വരുന്ന ബാറ്ററിയാണ് മെയിൻലി ആദ്യമേ നോക്കേണ്ടത്. അതിൻ്റെ ടെസ്റ്റ് പാസ് ആവുകയാണെങ്കിൽ വേണം അടുത്ത കാര്യങ്ങളിലേക്ക് നമുക്ക് ചെക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആ കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇനിയുള്ള ഒരു പ്രോസസ്സിലാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് വരാൻ പോകുന്നത്. അതായത് നമ്മൾക്ക് ഈ ഒരു സ്റ്റേറ്റിൽ നമ്മൾ ബാറ്ററി വയർ ഒന്നും വിടിക്കാതെ ബാറ്ററി ടെസ്റ്റർ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മെയിൻ ബാറ്ററി ഓക്കെ ആയിട്ട് നമുക്ക് കാണിക്കുകയുള്ളൂ. കാരണം മെയിൻ ബാറ്ററി വീക്ക് ആകുകയാണെങ്കിൽ നമ്മുടെ ലീഥിയം അയൺ ബാറ്ററി അല്ലെങ്കിൽ നമ്മുടെ ഹൈബ്രിഡ് ബാറ്ററിയിൽ നിന്ന് ഉള്ള പവർ ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആകും. അത് വണ്ടി ഈസി ആയിട്ട് സ്റ്റാർട്ട് ആകാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സിസ്റ്റം കമ്പനി അങ്ങനെ ഡെവലപ്പ് ചെയ്തേക്കുന്നത്. നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ 12.84 വോൾട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അതേപോലെ ബാറ്ററി ടെസ്റ്റർ ഉപയോഗിക്കുകയാണെങ്കിൽ ബാറ്ററി ഓക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതേ ടെസ്റ്റ് തന്നെ ബാറ്ററിയുടെ 2 വയറും വിടിയിച്ചിട്ട് അല്ലെങ്കിൽ ബാറ്ററി പുറത്തെടുത്തിട്ട് മെയിൻ ബാറ്ററി പുറത്തെടുത്തിട്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഈ ടെസ്റ്റ് സംഗതി ഫെയിലായി പോവുകയാണ്. അതായത് ബിലോ 9 വോൾട്ടാണ് കാണിക്കുന്നത്, ആംബിയർ തീരെയില്ല. അപ്പം ബാറ്ററി ടെസ്റ്റർ നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് അത് പുവർ ക്വാളിറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് ഏതാണ്ട് ഉറപ്പിക്കാം മെയിൻ ബാറ്ററിക്കകത്ത് ഇവിടെ പ്രശ്നമുണ്ടെന്നുള്ളത്. പിന്നെ നമുക്ക് നോക്കേണ്ടത് എന്താ, ചാർജിങ് സിസ്റ്റം കറക്റ്റാണോ. നമ്മളിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, നമ്മൾ ചാർജ് ചെയ്ത് നോക്കുന്നു. ചാർജ് ചെയ്ത് നമുക്ക് അതായത് നമ്മുടെ ചാർജിങ് സിസ്റ്റം നമ്മൾ ചെക്ക് ചെയ്യുന്നു. അപ്പം ഓൾട്ടർനേറ്ററിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് 13.90 to 14.50 14.5 റേഞ്ചിൽ കയറി വരുന്നുണ്ട്. ഇറ്റ് മീൻസ് നമ്മുടെ ഓൾട്ടർനേറ്റർ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ 2 സൈഡ് നമ്മളിവിടെ ക്ലിയർ ചെയ്തു. അപ്പോൾ നമുക്കിനി വേണ്ടത് ഏത് ബാറ്ററി ആണെന്നുള്ളതാണ് നമുക്കിവിടെ ഉറപ്പ് വരുത്തേണ്ടത്. അപ്പോൾ അതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിൻ്റെ പ്രൈമറി ബാറ്ററി അല്ലെങ്കിൽ മെയിൻ ബാറ്ററി, എഞ്ചിൻ റൂമിനകത്ത് വരുന്ന മെയിൻ ബാറ്ററിയാണ് കംപ്ലൈൻറ്റ് അയക്കുന്നത്. അപ്പോൾ ഈ ഒരു ബാറ്ററി നമുക്ക് മാറ്റണമെങ്കിൽ ഹൈബ്രിഡ് ബാറ്ററി തന്നെ വേണം. അപ്പോൾ ഈ കാണുന്ന കണക്ക് ഇതിനകത്ത് നമുക്ക് ചെക്ക് ചെയ്യാം. സ്റ്റോപ്പ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞ ബാറ്ററിയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പം താൽക്കാലികമായിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വണ്ടിയുടെ ബാറ്ററി ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നോർമൽ ബാറ്ററിയാണ്, പക്ഷേ നമുക്ക് ഇത് വെച്ചിട്ട് ടെസ്റ്റ് പാസ് ആകുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് അടുത്ത ബാറ്ററി നമുക്കിവിടെ മാറാം. എറർ ക്ലിയർ ആകുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് മാറാം. അപ്പോൾ ഗൈസ്, ഈ ഒരു ബാറ്ററി വെച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ട്രബിൾ കോഡ്സ് ഒന്ന് റീഡ് ചെയ്യാൻ പോവുകയാണ്. ട്രബിൾ കോഡ്സ് റീഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും മുന്നേ പ്രസൻ്റ് ആയിട്ട് കിടന്നിരുന്ന ഫോൾട്ട്, കറണ്ട് ആയിട്ട് കിടന്നിരുന്ന ഫോൾട്ട് ഇവിടെ ഹിസ്റ്ററിയിലേക്ക് പോയിട്ടുണ്ട്. അതായത് നമ്മുടെ എഞ്ചിൻ സ്റ്റോപ്പ് സ്റ്റാർട്ട് ബാറ്ററി എയുടെ ഒരു ട്രബിൾ കോഡ് ഹിസ്റ്ററിയിലേക്ക് പോയിട്ടുണ്ട്. ഇറ്റ് മീൻസ് കാര്യങ്ങൾ ഇവിടെ സോൾവ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ എറർ കോഡ് ഡിലീറ്റ് ചെയ്താൽ ഡിലീറ്റ് ആവുന്നുണ്ട്. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്ത് രണ്ടാമത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും ആ എറർ കോഡ് കയറി വരുന്നുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ എറർ കോഡും നമുക്ക് ക്ലിയർ ആവുന്നുണ്ട്. പിന്നെ ആകെയുള്ളൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഗ്ലോ പ്ലഗിൻ്റെ ഒരു വാർണിംഗ് ലാമ്പ് ഉണ്ട്. അത് നമുക്ക് ഗ്ലോ പ്ലഗ് മാറിയാൽ ക്ലിയർ ആക്കാവുന്ന കേസുകൾ, അത് വലിയ വള്ളികൾ ഇഷ്യൂ അല്ല. പിന്നെ ഉള്ള കേസ് ഞാൻ മുന്നേ കാണിച്ചിരുന്ന പോലെ 2 സൈൻ ഉണ്ടായിരുന്നു. അതിൽ ഒരു സൈൻ നമുക്കിപ്പം സ്റ്റോപ്പ് സ്റ്റാർട്ടിൻ്റെ ആയിരുന്നു, അത് ക്ലിയർ ആയിട്ടുണ്ട്. രണ്ടാമത്തെ സൈൻ ഇതിനകത്ത് ഒരു കീയുടെ സിമ്പിൾ ഇടയ്ക്കിടയ്ക്ക് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. വിച്ച് മീൻസ് ഒന്നില്ലെങ്കിൽ നമ്മുടെ റിമോട്ടിൻ്റെ ബാറ്ററി വീക്കായാലും അങ്ങനെ കാണിക്കും. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് സ്റ്റാർട്ടിൻ്റെ ബട്ടൺ, അതായത് സ്റ്റോപ്പ് സ്റ്റാർട്ടിൻ്റെ സ്വിച്ച് കേടായാൽ ക്ലാവ് പിടിച്ചാൽ ഈ പ്രോബ്ലം വരാറുണ്ട്. ക്ലാവ് പിടിച്ചാണെങ്കിൽ ക്ലീൻ ചെയ്തിട്ട് നോക്കുക, അല്ലെങ്കിൽ സ്വിച്ച് മാറേണ്ടി വരും. പിന്നെ ബോണറ്റ് സ്വിച്ചിനൊക്കെ എന്തെങ്കിലും കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ വരാറുണ്ട്. അപ്പോൾ അത് നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. മെയിൻലി ഇതിനകത്ത് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് സ്റ്റാർട്ട് ഫംഗ്ഷൻ കംപ്ലയിൻ്റ് ആവുക അല്ലെങ്കിൽ മൈലേജ് കുറയുകയോ, ഹൈബ്രിഡ് വണ്ടികൾക്ക് മൈലേജ് കുറയുകയോ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സാധ്യത ഇഷ്യൂ വരുന്നതെന്ന് വെച്ചാൽ ഒന്നിൽ പ്രൈമറി ബാറ്ററി അല്ലെങ്കിൽ സെക്കൻഡറി ബാറ്ററിക്ക് കംപ്ലയിൻറ്റ് വരാം. പിന്നെ ഇപ്പോൾ നമുക്കിപ്പം നോക്കാം, ഇത് ചെക്ക് ചെയ്യുമ്പോഴാണെങ്കിൽ നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കി കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് സ്റ്റോപ്പ് സ്റ്റാർട്ടിൻ്റെ ആ ഒരു സൈൻ ഇവിടെ കാണിക്കത്തില്ല. അതാണ് മെയിൻലി നമുക്ക് അറിയാൻ പറ്റുന്നത്. അപ്പോൾ വണ്ടി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കാണിക്കുന്ന പോലെ സ്റ്റാർട്ട് ചെയ്ത് നോക്കി. ഇപ്പോൾ നമ്മുടെ ഇവിടെ മുന്നേ കാണിച്ചിരുന്ന സ്റ്റോപ്പ് സ്റ്റാർട്ടിൻ്റെ ആ ഒരു സൈൻ ഇവിടുന്ന് മാഞ്ഞു പോയിട്ടുണ്ട്. വിച്ച് മീൻസ് നമ്മുടെ വണ്ടിയുടെ ഹൈബ്രിഡ് സിസ്റ്റവും നമ്മുടെ മെയിൻ ബാറ്ററിയും കറക്റ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ SHVS സ്മാർട്ട് ഹൈബ്രിഡിൻ്റെ ഈ ഒരു കാണുന്ന പച്ച ലൈറ്റ് നേരത്തെ ഇത് വരുത്തുന്നുണ്ടായിരുന്നില്ല, ഇപ്പോൾ ഇത് കറക്റ്റ് ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി വണ്ടിയുടെ മൈലേജ് ഇമ്പ്രൂവ് ആവും. ഇനി ആ കൂടി നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിൻ സ്വിച്ച് ഓൾറെഡി നമ്മൾ ചെക്ക് ചെയ്തു. അതായത് നമ്മുടെ സ്റ്റാർട്ട് സ്വിച്ച്, സ്റ്റോപ്പ് സ്റ്റാർട്ട് സ്വിച്ച്, അത് കാരണമാണ് ഈ കീയുടെ സൈൻ ഇവിടെ തെളിഞ്ഞെടുക്കുന്നത്. അപ്പോൾ അത് മാറേണ്ടതായിട്ടുണ്ട്, അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാനായിട്ട് മറക്കണ്ട. ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് ഇങ്ങനത്തുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടും. പിന്നെ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുതിയൊരു ബാറ്ററി മേടിച്ച് വെക്കുമ്പോഴും അത് ഹൈബ്രിഡ് കോമ്പാറ്റബിൾ ആയിട്ടുള്ള സ്റ്റോപ്പ് സ്റ്റാർട്ട് സിസ്റ്റം കോമ്പാറ്റബിൾ ആയിട്ടുള്ള ഒരു ബാറ്ററി ആയിരിക്കണം. അപ്പോൾ ഗൈസ്, നമുക്ക് വീണ്ടും പുതിയ ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. ടിൽ ദെൻ ബൈ, ടേക്ക്